നമസ്കാരം, എല്ലാവർക്കും ഹിൽ ടോപ്പ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കാട കൊണ്ടൊരു കൊണ്ടാട്ടമാണ് കേട്ടോ. ചിക്കൻ കൊണ്ടൊക്കെ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നതാണ്. പക്ഷെ നമ്മുടേതായിട്ടുള്ളൊരു ശൈലി നമ്മൾ എല്ലാ റെസിപ്പിയിലും കൊണ്ടുവരുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കാട കൊണ്ടാട്ടത്തിൽ നമ്മൾ അതുപോലെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് നേരെ പോയി കാട കൊണ്ടാട്ടം ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കാട അങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഉപ്പും മുളകൊക്കെ നമുക്ക് കുറേശ്ശെ ഇട്ട് അങ്ങോട്ട് പുരട്ടി വെക്കാം. ആദ്യം കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അപ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി കുറച്ച് അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് അടിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ശരിക്കും ഭയങ്കരമായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ടില്ല, ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂർ നമുക്കിതിവിടെ വെക്കണം. അപ്പോൾ തന്നെ തീയൊക്കെ കത്തിച്ച് നമുക്ക് ബാക്കി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. കാരണം നമ്മുടെ കാടയിൽ കുറച്ചൊക്കെ ഉപ്പും മുളകും പിടിക്കണം. എന്നിട്ട് വേണം നമുക്ക് കൊണ്ടാട്ടം റെഡിയാക്കാൻ. അപ്പം നമ്മുടെ കുഞ്ഞി കിളികൾ മൊത്തം ഈ മസാലയ്ക്കകത്ത് കിടന്ന് പെരണ്ടോണ്ടിരിക്കുകയാണ്. നമ്മളൊരു 25 കാടയാണ് കേട്ടോ എടുത്തേക്കുന്നത്. വെട്ടം പോരാന്ന് പറഞ്ഞ് ഈ വെയിലത്ത് കൊണ്ടിരുത്തിയിട്ട് നീ എന്നെ ഞാനും കാട ഉണങ്ങി പോലോടാ. അതൊരു മൂടലുണ്ടായിരുന്നു അപ്പോൾ. മൊത്തത്തിൽ മൂഡ് മൊത്തം മാറും. അതെ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു കിളികളിൽ നമ്മൾ നമ്മുടെ മസാല ഫുള്ള് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് മാരകമായിട്ടൊന്നും മസാല ഇട്ടിട്ടില്ല, ചെറിയ രീതിയിൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഇത് വെക്കാൻ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ നേരത്താണെങ്കിലും ഇതിലെന്തെങ്കിലും പിടിക്കണ്ടേ. അപ്പോൾ ഇതിങ്ങനെ ഒരു കുറച്ച് നേരം വെക്കാം. എന്നിട്ട് ഇനി തീ കത്തിച്ച് പരിപാടി തുടങ്ങിയാലോ. നമ്മുടെ കൈയൊക്കെ നന്നായിട്ട് കഴുകി നമുക്കിനി തീയൊക്കെ കത്തിച്ച് പരിപാടി തുടങ്ങാം. മണ്ണെല്ലാം നനഞ്ഞെടുക്കണം. മഴ പെയ്ത് ഫുള്ള് പോയി. നീ എങ്ങനെ കത്തിക്കുമോ? ഇത് കത്തിക്കുമ്പോൾ അടിയിൽ നിന്നുള്ള വെള്ളം വരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. കത്തി പിടിച്ചാലും. അതെ. അപ്പോൾ എന്തായാലും പുല്ല് വെച്ചിട്ടേ ഇതൊക്കെ തണുത്തടാ. കത്തിച്ച് നോക്ക്. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ പീക്കിരി വിറകുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീയെല്ലാം കത്തിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും എളുപ്പം കത്തിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉരുളിയൊക്കെ വെച്ച് മസാല പോലെയൊക്കെ അടിച്ചങ്ങോട്ട് കാട കൊണ്ടാട്ടം അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഉരുളിയൊക്കെ വെച്ച് പരിപാടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉരുളിയൊക്കെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞിട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ സവോള എളുപ്പം വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സവോളയ്ക്കകത്തേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി കുറച്ച് ഇഞ്ചി ചതച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ നമുക്ക് അങ്ങോട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. എനിക്കിങ്ങനെ മസാലയൊക്കെ അടിക്കുമ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ ഒരു സവോളയിലിട്ട് ഇങ്ങനെ വഴറ്റുമ്പോൾ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ സവോളയും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് നമ്മളിതിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് കാട അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച കാട നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് നമ്മുടെ കാട ഈ സവോളയ്ക്കകത്ത് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാട ഫുള്ള് നമ്മുടെ ഇതിനകത്ത് വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് ചുമ്മാ പൊടിച്ചെടുക്കാതെ ജസ്റ്റ് മിക്സിക്കകത്ത് ഇതാക്കി എടുത്താണ്. ഇനി നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് അങ്ങോട്ട് നമ്മുടെ കാടേനെ അങ്ങോട്ട് പുരട്ടിയെടുക്കാം. ഓ, ആ ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടപ്പോൾ കളറ് മാറി. ഇതാണ് നൈസായിട്ടുണ്ട്. ഇതപ്പോൾ ഇനി വേവണം, വെന്തിട്ടൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടിയിട്ട്
നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കാട നല്ല രീതിയിൽ ചില്ലി ഫ്ലേക്സിനകത്ത് കിടന്ന് ഇങ്ങനെ പെരണ്ടോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ തേങ്ങാപ്പാൽ കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങാപ്പാലിനകത്ത് നമുക്കിത് വേവിച്ചെടുക്കണം. ഇത് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമ്മുടെ കാട അത്യാവശ്യം ഒന്ന് വെന്തിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പരിപാടി ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഞാനിപ്പോൾ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം നമുക്ക്. ഇതിന് നമുക്ക് അടച്ച് വെച്ചങ്ങോട്ട് വേവിക്കാം. അപ്പോൾ ഇതിന് നമുക്ക് തീയൊക്കെ കത്തിച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ട് ബാക്കി ഇതിൻ്റെ ഫൈനൽ ടച്ചും കൂടി ചെയ്യാം. അപ്പോൾ നമ്മുടെ കാട തേങ്ങാപ്പാലിനകത്ത് കിടന്ന് എന്താ കാണിക്കണമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതൊന്ന് തുറക്കട്ടെ. ഓ, തേങ്ങാപ്പാലിൽ കിടന്ന് കാട ഇങ്ങനെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാലൊക്കെ വറ്റിച്ച് ഇത് ഡ്രൈ ആക്കി എടുക്കണം. ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ വേവിക്കാം കേട്ടോ. കൊണ്ടാട്ടുണ്ടാക്കുന്ന മെത്തേഡ്സ് ഒന്നും നോക്കണ്ട. സാധനം ഉണ്ടാക്കി വരുമ്പോഴത്തേനും ഉണ്ടല്ലോ മൊഞ്ച് സാധനമായിരിക്കും. ഈ ടേസ്റ്റ് ഒന്നും എന്താണെങ്കിലും ഏത് നമ്മൾ ഒരു കൊണ്ടാട്ടത്തിനും വരില്ല എന്ന് പറഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കിയോ കേട്ടോ. എന്താണ് പരിപാടി? കാട വേണോ? കാട ജുങ്കയും വെയിറ്റിംഗ് ആണ്. എപ്പോൾ റെഡിയാവുമെന്നാണ് അവൻ്റെ നോട്ടം. ഇവിടെ ഇവിടെ അപ്പം നമ്മുടെ കാട കണ്ടോ, നമ്മുടെ ഈ ചില്ലി ഫ്ലേക്സിനകത്തൊക്കെ കിടന്ന് അങ്ങോട്ട് പെരണ്ട് വരുന്നുണ്ട്. തേങ്ങാപ്പാലിലൊക്കെ കിടന്ന് വെന്ത് തേങ്ങാപ്പാലൊക്കെ വറ്റിട്ടോ. കുറച്ചും കൂടെ നമുക്കിത് അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കാം. കണ്ടോ, ഇത് മൊത്തത്തിൽ ഇതിൽ പെരട്ടി അങ്ങോട്ട് ഡ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മുടെ രണ്ടാം പാലൊക്കെ ഇട്ട് നമ്മളിങ്ങനെ വേവിച്ചെടുത്ത കാട ഇങ്ങനെ വറ്റി വറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഒരുപാട് വേണ്ട, ജസ്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രം. ലേശം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക, 1 ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതങ്ങോട്ട് മൊത്തത്തിൽ ഒന്നുകൂടെ പുരട്ടിയെടുക്കാം. അപ്പോൾ അവസാനമായിട്ട് നമുക്കെന്നാൽ നമ്മുടെ തേങ്ങയുടെ 1-ാം പാലും കൂടെ അങ്ങോട്ട് ഒഴിക്കുക ഇതിനകത്തോട്ട്. എന്നിട്ട് അങ്ങോട്ട് വരട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതുകൂടെ അങ്ങോട്ട്, ഇത് പെട്ടെന്ന് പറ്റും കേട്ടോ, 1-ാം പാലല്ലേ. കറക്റ്റായിട്ട് ഇതിനകത്തൂടെ അങ്ങോട്ട് പുരട്ടി എടുത്തു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും നമ്മുടെ കാട കൊണ്ടാട്ടം. അപ്പോൾ നമ്മൾ 1-ാം പാലൊക്കെ ഒഴിച്ച് നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അതൊക്കെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സോയാ സോസും കൂടെ ഒഴിക്കാം കേട്ടോ നമുക്ക് ഇതിനകത്ത്. എന്നിട്ട് ഒന്നുകൂടെ ഇതങ്ങോട്ട് മിക്സ് ആക്കി എടുക്കാം മൊത്തത്തിൽ. ഫുൾ സെറ്റായിട്ടുണ്ട്. എടാ, നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി. ഇത് കഴിച്ച് നോക്കിയിട്ടാണെങ്കിൽ അതേ ഉള്ളൂ ബാക്കി പരിപാടി. അപ്പോൾ ഇനി നമുക്കിത് ആ പ്ലേറ്റിലോട്ട് അങ്ങോട്ട് കോരി മാറ്റാം. അങ്ങനെ കോരി നമ്മുടെ ഈ നാടൻ ദോശയുടെ മുകളിലോട്ട് അങ്ങോട്ട് ഇടാം നമുക്ക്. എന്നാ സ്മെല്ലടാ, കിടു. അപ്പോൾ നമ്മുടെ കാടക്കൊണ്ടാട്ടമൊക്കെ നമ്മളിതാ പൊള്ളിയായിട്ട് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ചെറിയ രീതിയിലാണ് ടേസ്റ്റ് നോക്കിയായിരുന്നു. പൊള്ളി എന്ന് പറഞ്ഞാൽ പൊള്ളിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ദോശയാണ് കേട്ടോ. സാധാ നമ്മുടെ വീട്ടിലുണ്ടാക്കില്ലേ ആ ഒരു ദോശ. അപ്പോൾ ഇതും കൂട്ടി നമുക്കങ്ങോട്ട് കഴിക്കാമല്ലടാ. പിന്നെ നോക്കണ്ട, ഒന്നും നോക്കണ്ട, കഴിച്ചോ. ഇത് കണ്ട,
എടാ നമ്മുടെ ജുങ്ക വരുന്നുണ്ടല്ലോ. ബാ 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 അതിനൊരു പീസ് കൊടുക്കട്ടെ? കൊടുക്ക്. കഴിച്ചു നോക്കട്ടെ അല്ലേ? അപ്പോൾ നമുക്ക് കഴിക്കാം. ഇത് കണ്ടോടാ, കാട ഇങ്ങനെ പെരണ്ട് വന്നേക്കാണ്. അതെ. എടാ ജുങ്ക കഴിക്കാൻ സമ്മതിക്കില്ലല്ലോ നമ്മളെ. അവരെന്നെ വീണ്ടും കൊടുക്കാനൊക്കെ. അവനെ നമുക്കൊരു എല്ലും കഷ്ണം കൊടുക്കാം. അപ്പോഴേ കുറച്ച് സമയം ഇരുന്നോളൂ. അത് ശരിയാ. എല്ലൊന്നും അല്ല. ഈ മിണ്ടായിരിക്കണോടാ. കണ്ടാ അങ്ങോട്ട് മുളകിനകത്തൊക്കെ അങ്ങോട്ട് പെരണ്ടോ. ആ ചില്ലി ഫ്ലേക്സ് ഇട്ടെന്ന് പറഞ്ഞാൽ മുളക് പൊടി ഇടുന്ന പോലെയല്ല. ആ ഫ്ലേക്സ് ആകുമ്പം കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തോന്നിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് അധികം എരിവോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. പിന്നെ തേങ്ങാപ്പാലൊക്കെ ആകുമ്പോൾ അറിയാലോ. അപ്പോൾ ഇതങ്ങോട്ട് കഥ പറയാതെ അങ്ങോട്ട് കഴിക്കാമല്ലോ. ഒരു ദോശ എന്തിനു കൊണ്ടുവന്നാ? ദോശ കഴിക്കി കൂട്ടി എങ്ങനെയുണ്ട് നോക്ക് ടേസ്റ്റ്. സാധ്യം കേട്ടോ, അടിപൊളി അല്ലേ? ഇത് ചുമ്മാ ഇരുന്ന് കഴിക്കാം. ഇത് എന്താണെങ്കിലും ഇപ്പം നമ്മളീ പറയുന്നതൊക്കെ ജസ്റ്റ് ഇതേ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മൾ ചുമ്മാ പറയുന്നതാണോ അതോ ടേസ്റ്റ് ഉണ്ടോ അതൊക്കെ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കും. നമുക്ക് ഒരുപാട് പേര് ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്. പിന്നെ പോരാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ റെസിപ്പിയാണ്. വീട്ടിലുള്ള കൂടുതലും ചെയ്യുന്ന അങ്ങനത്തെ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മാക്സിമം എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റണം എന്നുള്ളത്. ദോശയും ഇതും കൂടെ കൂട്ടി കഴിച്ചു. ദോശ ഇതും കൂടെ നമുക്ക് ഇതിലൊക്കെ ഒരു കോണിലോട്ട് മാറ്റാം. എന്നിട്ട് നമ്മുടെ ഒരു കഷ്ണം ദോശ ഉണ്ടോ, ഒരു കഷ്ണം ദോശയും നമ്മുടെ ചില്ലി ഫ്ലേക്സും ഒക്കെ കൂട്ടി ഉണ്ടോ ഒരു പീസും കൂടെ എടുക്കുക. കുറച്ച് മസാലയൊക്കെ ഇങ്ങനെ കൂട്ടി അതിങ്ങനെ ദോശയിലോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ ട്രൈപ്പോഡ് എടുത്തില്ലല്ലോ. ഞാൻ ക്യാമറ പിടിക്കാം, നീ കഴിച്ചു നോക്കണം. ഞാൻ അതുപോലെ റെക്കമെൻഡ് ചെയ്യുന്നു പറഞ്ഞ പോലെ നീ കഴിച്ചു നോക്കണം. ഞാൻ കഴിച്ചായിരുന്നു കുറച്ച്. അസാദ് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അസാദ് ടേസ്റ്റ് കേട്ടോ. പൊളിയാ. പുളി എന്ന് പറഞ്ഞാൽ പുളി. കാടൊക്കെ ചുമ്മാ ഗുമ്മാന്ന് തെറിച്ച് നിൽക്കുവാണ്. നമ്മൾ ചെയ്ത് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡിലാണ്. പക്ഷെ ട്രൈ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മനസ്സിലാവും സാധനം എങ്ങനെ ഉണ്ടെന്ന്. പിന്നെ അല്ലാതെ ഇത് ഞാനിങ്ങനെ കഴിച്ചോണ്ട് കഴിഞ്ഞാൽ ഇങ്ങനെ കഴിച്ചോണ്ടേ ഇരിക്കോളാം. ഇത് കാട ഫുള്ള് ഞാൻ വേണം തീർക്കും, ദോശ കയറുന്നില്ലെങ്കിലും. വീഡിയോ അവസാനം അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻ്റായിട്ട് ഇടുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ. അപ്പോൾ ഒന്ന് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും പീസ്. ജോ നിനക്ക് എന്നെയല്ലേ സ്പീഡോ? ഇന്ന് ഞാൻ തീർക്കും. ഓ ദോശയുടെ കൂട്ട് കഴിക്കുമ്പോഴേ ഇതു അടിപൊളി ടേസ്റ്റാണ്. നീ അടുത്തോട്ടൊന്ന് നോക്കി, അടുത്തോട്ടൊന്ന് നോക്കി. ഇടത് ഏതാടോ നിന്റെ? എന്താ കാണിക്കുന്നേ? കുറച്ച് വേണം, മടുത്താ. ഉറങ്ങിക്കോ ഇനി ഉറങ്ങിക്കോ.